ടാഗോറിൽ രാവിലെ 9 മണിക്ക് പടം കണ്ടിറങ്ങി. നേരെ അടുത്ത പടത്തിനായി ശ്രീപത്മനാഭയിലെത്തണം. സമയം ഒട്ടും കളയാതെ തന്നെ ടാഗോർ തിയേറ്ററിന്റെ പ്രധാന കവാടത്തിൽ വന്നാൽ അവിടെ ഒരു ചുവന്ന KSRTC സിറ്റി സർക്കിൾ ബസ് കാണാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അത് തിയേറ്റർ സർക്കിൾ ബസ്സാണ്. IFFK യുടെ 14 വേദികളും അവ ചുറ്റിവരും. ഡെലിഗേറ്റുകൾക്ക് ഇഷ്ടപ്പെട്ട സിനിമ കാണാനായി വേദികളിൽ നിന്നും വേദികളിലേക്ക് ഇറക്കും. Very comfortable, and they have made the good arrangements. And thanks to IFFK. സ്വന്തമായി വാഹനമില്ലാത്തവർക്ക് ബസ് പിടിച്ചും നടന്നുമൊക്കെ അടുത്ത വേദിയിലെത്തുക ബുദ്ധിമുട്ടാണ്. അതിനിടെ ഇങ്ങനെ വേദികളെ മാത്രം ബന്ധിപ്പിച്ച KSRTC സർവീസ് വന്നതോടെ യാത്ര എളുപ്പമായി. ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്ത് ഞങ്ങള് ഇവിടെ വന്നിട്ടൊന്നും പരിചയമാവുന്നുള്ളൂ. അപ്പം തൃശ്ശൂർ എന്താണ്, അല്ല സോറി, തിരുവനന്തപുരം എന്താണെന്നൊന്നും അറിയില്ല. അപ്പം ഇപ്പം തിയേറ്ററുകൾ തമ്മിലുള്ള ഏകദേശം ഒരു മാപ്പ് ഇപ്പൊ ഞങ്ങളുടെ മൈൻഡിൽ ഇങ്ങനെ ആയിരുന്നുള്ളൂ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ സമയത്ത് ഇത് ഭയങ്കര ഗുണകരമായിട്ട് തോന്നുന്നുണ്ട്. രാവിലെ ഒരു തിയേറ്ററിലേക്ക് എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് നന്നായിട്ട്. രണ്ട് ബസ്സുകളാണ് IFFK മാത്രം മാറ്റിയിരിക്കുന്നത്. ടാഗോർ, കലാഭവൻ, കൈരളി, അങ്ങനെ 14 വേദികളിലേക്കും KSRTC എത്തും. ബസ് ചാർജ് ഈടാക്കാതെ സൗജന്യമായാണ് യാത്ര ഒരുക്കിയിരിക്കുന്നത് എന്നതും ഡെലിഗേറ്റുകൾക്ക് ആശ്വാസമാണ്. 14 വേദികളിലായി ഒട്ടനേകം സിനിമകൾ. ഒരു വേദിയിൽ നിന്ന് മറ്റൊരു വേദിയിലേക്ക് എത്താൻ ദൂരമേറെയെങ്കിലും ഡെലിഗേറ്റുകൾക്കായി KSRTC സർവീസുകൾ കൂടി ഒരുങ്ങിയതോടെ വേദിയിലേക്കുള്ള ദൂരവും സിനിമയിലേക്കുള്ള യാത്രയും കൂടുതൽ എളുപ്പത്തിലായി. ക്യാമറ പേഴ്സൺ ജ്യോതിഷ് ജേബിക്കൊപ്പം സുനിഷ യെല്ലൂർ, റിപ്പോർട്ടർ, തിരുവനന്തപുരം.